ചെയ്യുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ചുള്ളൊരു വാർത്ത എത്തുന്നു. താനൂർ ബോട്ട് അപകടം ഏറെ വേദനിപ്പിക്കുന്നത് എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ദുരന്തങ്ങൾ കണ്ട് കണ്ണടച്ച് ഇരിക്കാനാകില്ല എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. സ്വമേധയെടുത്ത കേസിലാണ് കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. ജലയാനങ്ങളുടെ വിശദാംശങ്ങൾ കോടതി തേടി. യാനങ്ങളുടെ സുരക്ഷാ ചുമതല ആർക്കെന്ന് കോടതി. അശ്വതിയാണ് വിവരങ്ങൾ നൽകുന്നത്. അശ്വതി, ഒട്ടേറെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് കോടതി ഈ ഒരു വിഷയത്തിൽ. എന്തായാലും താനൂർ ബോട്ട് അപകടം ഏറെ വേദനിപ്പിക്കുന്നത് എന്ന് കോടതി കണ്ടെത്തുന്നു. എന്തൊക്കെയാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശം, നിരീക്ഷണം എന്താണ്? സിജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. താനൂർ ബോട്ട് ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് കോടതി. ജലയാനങ്ങളുടെ സുരക്ഷയിൽ കോടതിക്ക് ആശങ്കയുണ്ടെന്ന് കോടതി അറിയിച്ചിരിക്കുകയാണ്. യാനങ്ങളുടെ സുരക്ഷാ ചുമതല ആർക്കാണെന്നും കോടതി ചോദിച്ചു. വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. ഒപ്പം നടപടി എടുക്കേണ്ടി വരുമെന്നും ഈ വിഷയത്തിൽ നടപടി എടുക്കേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ പ്രത്യേകിച്ച് കൊച്ചി ജലയാനങ്ങളുടെ വിഷയത്തിൽ കോടതി പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മറൈൻ ഡ്രൈവ് പോലെയുള്ള പ്രദേശങ്ങളിലെ ജലയാനങ്ങളുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള അന്വേഷണങ്ങൾ, അതായത് അന്വേഷണങ്ങളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളും കോടതി തേടിയിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജി, ശരി അശ്വതി, കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ കൂടുതൽ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മറ്റു റിപ്പോർട്ടുകൾ